നമസ്കാരം. മിനിസ്ക്രീൻ മലയാളത്തിൻ്റെ ഇന്നത്തെ കഥ പറച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഥ പറച്ചിൽ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. കഥ തുടങ്ങുമ്പോൾ ബാൽക്കണിയിലിരുന്ന് വരയ്ക്കുന്ന നയനയുടെ അടുത്ത് വന്ന് ആദർശ് പറയുന്നുണ്ട്, ഈ മഞ്ഞത്ത് വെളിയിൽ വന്നിരുന്ന് വരയ്ക്കുന്ന ഇതെന്തിനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയനയ്ക്കും മനസ്സിലായി തുടങ്ങി ആദർശിനെന്തോ സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന്. ആദർശ് പിന്നെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഒരു ദിവസം കോലം വരയ്ക്കുന്നൊരു ഡിസൈൻ വരയ്ക്കുന്നതായിട്ട് ആദർശ് ഓർത്തു. പിന്നെ നയന ഒന്നാം സമ്മാനം വാങ്ങിക്കുന്ന ആ ഒരു രംഗവും ഇങ്ങനെ ആദർശ് ആലോചിക്കുകയാണ്. നവ്യ ഗാർഡനിൽ ഇറങ്ങി സ്കിപ്പിങ് ചെയ്യുന്നത് അപ്പച്ചിയും അവിയും ബാൽക്കണിയിൽ നിന്ന് കാണുകയാണ്. അന്നേരം നോക്കടാ, അവൾ ചെയ്യുന്ന കസർത്ത് കണ്ടോ എന്ന് അപ്പച്ചി അവിയോട് പറയുന്നുണ്ട്. അപ്പോൾ ഏതോ ആടിൽ അഭിനയിക്കാനുള്ള അവസരം കിട്ടിയപ്പോൾ ഇപ്പോൾ സൗന്ദര്യ സംരക്ഷണമാണ് പ്രധാനമായും കണക്കിലെടുത്തിരിക്കുന്നതെന്ന് അപ്പി പറഞ്ഞു. മറ്റൊന്ന് ആലോചനയിലില്ല എന്ന്. അപ്പോൾ അപ്പച്ചി പറഞ്ഞു, മറ്റൊന്നും ആലോചിക്കാൻ പാടില്ല, അങ്ങനെയും ആ കുഞ്ഞങ്ങ് പോട്ടെ എന്ന്. ആദ്യം ഇവള് പിന്നെ അവളുടെ അനിയത്തി രണ്ടും ഇവിടുന്ന് പോയേ പറ്റൂ എന്ന് ജലജ മോനോട് പറയുമ്പോൾ അവി പറയുന്നുണ്ട്, ആദ്യം ഇവിടെ അനിയത്തിയാണ് പോകേണ്ടത്, അവളെല്ലാവരെയും കയ്യിലെടുത്തിരിക്കുകയാണ്, മുത്തശ്ശനെയും മുത്തശ്ശിയെ. ഇനിയിപ്പോൾ ആദർശേട്ടനെയും അമ്മായിയെയും കൂടെ കയ്യിലെടുത്താൽ പിന്നെ നമ്മുടെ കാര്യം പോക്കാണെന്ന് പറയുന്നു. രാവിലെ അമ്പലത്തിൽ പോയിട്ട് വരുന്ന മുത്തശ്ശിയും ചെറിയമ്മയും ഇതാണ് നവ്യ ഇങ്ങനെ എക്സർസൈസ് ചെയ്യുന്ന സ്കിപ്പിങ് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പോൾ അവരെല്ലാം അല്പം ദേഷ്യത്തോടെ നയനെ ഉപദേശിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടെ മുറിയിലേക്ക് വരുന്നു. മുത്തശ്ശി ചോദിക്കുന്നു, ജലജ നീ എന്താ മോളുടെ കാര്യം ശ്രദ്ധിക്കാത്തതെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട്. അന്നേരം ജലജ പറയുന്നുണ്ട്, അമ്മായിയമ്മ പോരെങ്കിൽ ഇവൾക്ക് സ്വന്തം വീട്ടിൽ പോയി നിൽക്കരുത്, പിന്നെ പ്രസവം കഴിഞ്ഞ് വന്നാൽ പോരെ എന്ന്. ഇനി ഇങ്ങനൊന്നും ആവർത്തിക്കില്ല അമ്മായി എന്ന് പറഞ്ഞ് നവ്യ പോകുന്നു. അപ്പോൾ ചെറിയമ്മ നയനയോട് പറയുന്നുണ്ട്, ഒരു പേരക്കുട്ടിയെ കാത്തിരിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയെയും നവ്യ കയ്യിലിരിപ്പുകൊണ്ട് നിരാശപ്പെടുത്തിയേക്കും, മോളെ അമ്മയാവാൻ നോക്ക് എന്നാണ് ചെറിയമ്മ നയനയോട് പറഞ്ഞിട്ട് പോകുന്നു. ഇതിനിടയിൽ നന്ദു ജോലി ചെയ്യുന്ന റെസ്റ്റോറൻറ്റിലെത്തി. അതിന് 20 പാഴ്സലിൻ്റെ ഓർഡർ കൊടുക്കുന്നു. അത് നന്ദു തന്നെ ഡെലിവറി ചെയ്യണമെന്ന് പറഞ്ഞ് റെസ്റ്റോറൻറ്റ് ഉടമയെ പറഞ്ഞേൽപ്പിക്കുന്നു. അനിയാണ് ഇതിന് പിന്നിലെന്ന് പറയരുതെന്നും പ്രത്യേകം പറയുന്നു. ഓഫീസിലെത്തിയ പവിത്ര ഭയങ്കര ടെൻഷനിലാണ് ഇരുന്നത്. ആ സമയം ആദർശ് അവിടേക്ക് വരുന്നുണ്ട്. ആദർശിനെ ഡിസൈൻ കാണിക്കാൻ ചെല്ലുമ്പോൾ ഡിസൈൻ എല്ലാം കണ്ടേച്ച് ചോദിക്കുന്നുണ്ട്, ഇതിലും കൂട്ടുകാരിയുടെ സംഭാവനയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വളരെ കുറച്ചാണെന്ന് പറയുന്നു പവിത്ര. പക്ഷേ ആദർശ് അത് അത്ര വിശ്വാസത്തിലെടുത്തില്ല. എന്നിട്ട് കൂട്ടുകാരി ശ്രേയയെ കാണാൻ എന്താ മാർഗമെന്നും ശ്രേയയുടെ ഹസ്ബൻഡിന് എന്താ ജോലിയെന്നും അങ്ങനെ പലതരത്തിൽ കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ പവിത്രയ്ക്കൊന്നും ഒരു പരിങ്ങലോടല്ലാതെ മറുപടി പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ആദർശിന് അതിൽ ചെറിയ സംശയമൊക്കെ തോന്നുന്നുണ്ട്. ശ്രേയയെ നേരിട്ട് കാണുന്നതിനല്ലേ ബുദ്ധിമുട്ടുള്ളൂ, അപ്പോൾ ഒന്ന് കോൾ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ എന്ന് ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ പവിത്ര വീണ്ടും വിഷമത്തിലായി. സാർ, ഞാൻ അവളുടെ സാഹചര്യമൊക്കെ പറഞ്ഞല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെയും ആദർശ് നിർബന്ധിക്കുന്നുണ്ട്, ഏതായാലും താനൊന്ന് വിളിക്ക്. അപ്പോൾ പവിത്ര വീണ്ടും തടസ്സം പറയുന്നു. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ഇത്രയൊക്കെ പവിത്ര തടസ്സം പറയുന്നെങ്കിൽ ഇതിന് തക്ക എന്തോ അതിൽ കാര്യമുണ്ടല്ലോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊന്നുമില്ല സാർ എന്ന് പറയുമ്പോൾ എങ്കിൽ താൻ വിളിക്ക് എന്ന് പറയുന്നു. ഇന്നത്തെ കഥ പറച്ചിൽ ഇവിടെ കഴിഞ്ഞു. നാളെ അടുത്ത ദിവസത്തെ കഥയുമായി വരാം. ഓക്കെ, താങ്ക് യു. സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.